നമസ്കാരം സ്വാമി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പരിണാമവാദത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഒരു വിദ്യയുടെ ഒരു അടിത്തറ ഫലം അന്വേഷിക്കുകയായിരുന്നു. നമുക്കതുവഴി തന്നെ പോകണം സ്വാമിജി. തീർച്ചയായും പോ. പരിണാമ സിദ്ധാന്തം ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സൃഷ്ടിയെ അന്വേഷിച്ച സിദ്ധാന്തമാണ്. അതെ അതെ അതെ. അതേതായാലും കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ട് സ്വാമിജി. അതൊരു സിദ്ധാന്തം എന്ന നിലയിൽ നമ്മൾ സ്വീകരിച്ച് അപഗ്രഥിക്കുകയായിരുന്നു എന്ന്. നമുക്ക് പരിണാമ സിദ്ധാന്തത്തോടോ ദൈവ സിദ്ധാന്തങ്ങളോടോ ഒന്നും വിരോധവുമില്ല, സ്നേഹവുമില്ല. നമ്മളെ അത് മോഹിപ്പിച്ചിട്ടുമില്ല എന്ന് വേണം ആദ്യം എടുക്കാൻ. അത് തെറ്റാകട്ടെ ശരിയാകട്ടെ, ആ സിദ്ധാന്തമാണ് ഇന്ന് നിങ്ങൾ പഠിക്കുന്നത്. പക്ഷെ ആ സിദ്ധാന്തത്തോട് നീതി പുലർത്തിയാണോ പഠിക്കുന്നത് എന്ന് അന്വേഷിക്കുന്നത് രസാവഹമാണ്. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നത്. ഏതൊരു സിദ്ധാന്തവും നിങ്ങൾ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് പഠിക്കുന്നുവെങ്കിൽ ആ സിദ്ധാന്തത്തോട് നീതി പുലർത്തിയാണോ നിങ്ങളുടെ ചരിത്രം രൂപാന്തരപ്പെട്ടു വരുന്നത്? ജീവശാസ്ത്ര മാതൃകകളിൽ ലോകം വിദ്യാഭ്യാസ രംഗത്ത് പരക്കെ അംഗീകരിച്ചിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് പരിണാമ സിദ്ധാന്തം. ശാസ്ത്രകാരന്മാരുടെ ഭാഷയും വ്യാകരണവും വടിവത്തെ അക്ഷരങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ ഒന്നാണ് പരിണാമ സിദ്ധാന്തം. മറ്റതൊക്കെ വിശ്വാസികളുടെയും ഒക്കെ രംഗമാണ്. വിശ്വാസികളായ ശാസ്ത്രകാരന്മാർ അതിനനുകൂലമായി വാക്കു പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ശാസ്ത്രം പറഞ്ഞുവെന്ന് വാദിക്കുന്ന മതവാദികൾ ഉണ്ടാവുകയും ചെയ്തേക്കാം. അതിൻ്റെ ശാസ്ത്രീയതയുടെ തലം ദൃക്കിനെ ആസ്പദമാക്കിയുള്ള പഠനമാണ്. ദൃശ്യങ്ങളെ ആസ്പദമാക്കിയുള്ള പഠനങ്ങളിൽ ശാസ്ത്ര മാതൃകയിൽ പൗരാണിക ഭാരതം കലയെന്ന് പറഞ്ഞ ഒരു ശാസ്ത്രം തന്നെയാണ് പരിണാമ സിദ്ധാന്തത്തിൽ കാണുന്നത്. കല എന്നത് ഭാവനാ പ്രധാനമാണ്. ഞാൻ എന്നെ വിട്ടിട്ട് നിങ്ങളെ ഭാവന ചെയ്യുമ്പോൾ, നിങ്ങളുടെ ശരീരത്തെയോ എൻ്റെ ശരീരത്തെയോ ഭാവന ചെയ്യുമ്പോൾ, പുറത്ത് കാണുന്ന പൂച്ചയും പട്ടിയെയും ഭാവന ചെയ്യുമ്പോൾ, എൻ്റെ വ്യക്തിത്വം മറന്ന് അവയായി തീർന്ന് കണ്ടെത്തുന്ന കണ്ടെത്തലുകൾ ഭാവനയായതുകൊണ്ട് കലയാണ്. അതുകൊണ്ട് ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജതന്ത്രവും രസതന്ത്രവും ജീവശാസ്ത്രവും അതിൽ രൂപാന്തരപ്പെട്ടു വരുന്ന ഭൗതികവാദങ്ങളും 100% കല മാത്രമാണ്. മനസ്സിലായി സ്വാമിജി. അത് ശാസ്ത്രമല്ല, കല രസാത്മകമാണ്. അതുകൊണ്ട് അവ സംസാരിക്കുമ്പോൾ ക്രോധമുണ്ടാവും. ശാസ്ത്രകാരൻ അവൻ പിടിച്ച വഴിയിൽ പിടിച്ച് സംസാരിക്കുമ്പോൾ ക്രോധം വരുന്നത് അവൻ ശാസ്ത്രമല്ല സംസാരിക്കുന്നത്, കലയായതുകൊണ്ടാണ്. രസം കലയുടെ നിഷ്പത്തിയിലുണ്ടാകുന്നതാണ്. മനസ്സിലായി സ്വാമിജി. ശാസ്ത്രമെന്നത് അവനാണ്, മാറ്റമില്ലാത്തത്. അത് ദൃക്കാണ്, ദൃക്ക് മാത്രമാണ്. ദൃക്കിന് അപജയം സംഭവിക്കുമ്പോൾ മാത്രമാണ് ദൃശ്യമുണ്ടാകുന്നത്. ദൃശ്യങ്ങൾ അവൻ്റെ രണ്ടാം വ്യക്തിത്വമാണ്, പ്രപഞ്ചം അവൻ്റെ രണ്ടാമത്തെ ആത്മാവാണ്. അത് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ്. അത് അവനല്ലാത്തതുകൊണ്ട്, അവൻ്റെ പ്രതിബിംബമായതുകൊണ്ട് കലയാണ്. മനസ്സിലായി. ചന്ദ്രൻ്റെ കലയാണ് വെള്ളത്തിൽ കാണുന്നത്. അവിടെ അവൻ അനുഭവിക്കുന്ന ആനന്ദവും അവിടെ അവൻ അനുഭവിക്കുന്ന ശൃംഗാരവും വീരവും രൗദ്രവും ബീഭത്സവും ഭയാനകവുമായ രസങ്ങളെല്ലാം നവരസങ്ങളും കലയുടെ മേന്മയിൽ കിട്ടുന്നതാണ്. കലാതന്തുവിൻ്റെ അടിസ്ഥാനത്തിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ള ദാർശനിക സവിശേഷതകളിൽ പ്രഥമമായിട്ടുള്ള ഈ പരിണാമ സിദ്ധാന്തം
നമ്മോട് പറയുന്നു മാനവൻ എന്നത് പരിണാമത്തിൻ്റെ ഉച്ചയിൽ നിൽക്കുന്നതാണ്. അത് ഏതെങ്കിലും ദേശത്ത് കൂടുതലായി ഉണ്ടാകുന്നു പ്രകൃതിയായെങ്കിൽ അതിനെ തടയാനുള്ള എല്ലാ മാനവ സങ്കേതങ്ങളും ഉപയോഗിച്ചിട്ടും അവിടെ വർദ്ധിക്കുന്നുവെങ്കിൽ സർജനത്തിനൊരുങ്ങിയിരിക്കുന്ന മണ്ണും പ്രകൃതിയും വിഭവങ്ങളും സുസമ്പന്നമായുള്ളതുകൊണ്ടാണ് അവ വർദ്ധിക്കുന്നത്. അതിൻ്റെ ഉറവിടങ്ങൾ തേടുകയും അതിനെ നിലനിർത്തുകയും ചെയ്യേണ്ടതിന് പകരം അതിനെ തകർത്തുകൊണ്ട് അത് ദരിദ്രമാണ് രാജ്യമെന്ന് കണ്ടെത്തുന്ന ബൗദ്ധിക സർജനം ജീവശാസ്ത്രപരമല്ല, ജീവശാസ്ത്രത്തിന് വിരുദ്ധമാണ്. അത് ശാസ്ത്രനിന്ദകന്മാരുടെ ഇതിഹാസമാണ്, അത് ഭരണാധികാരികളുടെ തട്ടിപ്പാണ്, അത് വിവരക്കേടിൻ്റെ പര്യായമാണ്. ശരിയാണോന്ന് മനസ്സിലായി സ്വാമിജി? ശരിയാണ് സ്വാമിജി. അപ്പൊ നമ്മുടെ ഫാമിലി പ്ലാനിങ്ങും കുന്ത്രാണ്ടവും എല്ലാം ഒഴുകിപ്പോകുന്നു, ശാസ്ത്രീയമല്ല. കുറെ പേർക്ക് സുഖമായി ജീവിക്കാനും മറ്റുള്ളവൻ സുഖമായി ജീവിക്കുന്നത് തടയാനും വേണ്ടിയുള്ള കുത്സിത മാർഗമാണത്. കുറെ പേർക്ക് എന്ത് തോന്നിയവാസത്തിനും അനുമതി കൊടുക്കുകയും അനുസരിക്കുന്നവൻ്റെ പരമ്പരയെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചു നടത്തുന്ന കുത്സിത വൃത്തിയുടെ പര്യായമാണത്. അത് ജീവശാസ്ത്രത്തിൻ്റെ ആധാരശിലകളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് വിരുദ്ധമായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ആസൂത്രണവും വിദ്യാഭ്യാസവും സംയോജിച്ചുള്ളൊരു പദ്ധതിയല്ലത്, വിദ്യാഭ്യാസ വിരുദ്ധമായൊരു ആസൂത്രണത്തിൻ്റെ വികലഭാവങ്ങളാണത്. ശരിയാണെന്ന്? ശരിയാണ് സ്വാമിജി, ശരിയാണ്. അല്പം കൂടെ ജീവന്റെ തുടിപ്പുകളെ തേടിപ്പോയ ശാസ്ത്രകാരന്മാർ മിന്നലും മഴയും വെയിലും മഞ്ഞും മണ്ണും വിത്തുകളും അവയുടെ പരിണാമങ്ങളും ഒക്കെയാണ് ജീവന്റെ തുടിപ്പായി കണ്ടത്. മനുഷ്യൻ കൃത്രിമമായി കൊണ്ടുവന്നിട്ട് രാസത്വരകങ്ങളും മനുഷ്യൻ മലകൾ പൊടിച്ചു കൊണ്ടുവന്ന കല്ലുകളും സിമെന്റുമെല്ലാം ഈ മണ്ണിനെ ഇത്രയെല്ലാം മോഹിപ്പിച്ചിട്ടും ആ സിമെന്റ് കെട്ടിടത്തിൻ്റെ മുകളിൽ പോലും ജീവന്റെ തുടിപ്പ് ഉയർന്നു നിൽക്കുമ്പോൾ ആരും വേപ്പുമെല്ലാം അവിടെ പോലും കിളുത്തു നിൽക്കുമ്പോൾ ജീവനോട് ഇത്രയധികം പ്രതിപത്തിയുള്ള ഒരു രാജ്യത്തെ, ജീവസുറ്റ ജീവപ്രകൃതിയെ നശിപ്പിക്കാനാണ് ഭരണാധികാരികളും ശാസ്ത്രകാരന്മാരും നിരന്തരം ശ്രമിച്ചു വരുന്നത്. ഇവർ മണ്ണിനെ സ്നേഹിക്കുന്നവരല്ല, മനുഷ്യനെയും സ്നേഹിക്കുന്നവരല്ല, മണ്ണും വിണ്ണും കായ്ക്കുന്ന പ്രേമത്തെ ഉൾക്കൊള്ളുന്നവരല്ല. സർഗചേതനയെ അംഗീകരിക്കുന്നവരല്ല, ദുഷ്ടലാക്കുള്ളവരാണ്. ഇവരുടെ ചരിത്രങ്ങളും ഇവരുടെ വിദ്യാഭ്യാസ സംസ്കൃതിയും രാഷ്ട്രത്തിന് സുശോഭനമല്ല. എന്തു തോന്നുന്നു? സത്യം കേൾക്കുമ്പോഴുള്ളൊരു നടുക്കം. നമ്മൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ, ഈ രീതിയിലൊന്ന് വായിക്കുമ്പോൾ അതിനാണ് ഈ പശ്ചാത്തലം മുഴുവൻ ഒരുക്കിക്കൊണ്ടുവന്നത്. ഇത് പറയാൻ വളരെ ശരിയാണെന്ന് തോന്നുകയാണ് സ്വാമിജി. ഔപചാരിക വിദ്യാഭ്യാസം വിദ്യാർത്ഥിയെ പ്രകൃതിക്കെതിരാക്കുന്നു. ഔപചാരിക വിദ്യാഭ്യാസം ജീവനെ ഹനിക്കുന്നു.
ഔപചാരിക വിദ്യാഭ്യാസം കായശേഷിയെ ഇല്ലാതാക്കുന്നു. ബാല്യത്തിൽ തന്നെ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിച്ചു. കൗമാരം കടക്കുന്നതിന് മുമ്പ് തന്നെ വാർദ്ധക്യം സംജാതമായി അടുത്ത തലമുറയെ നശിപ്പിക്കുവാൻ എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും കൈകോർത്ത് പിടിച്ച് ഭാരതത്തിലേക്ക് വന്നിറങ്ങിയിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നെന്ന പോലെ. അതിലിവിടുത്തെ യുവാക്കളും യുവതികളും കുമാരന്മാരും കുമാരികളും മാതാപിതാക്കളും ശാസ്ത്രകാരന്മാരും മതങ്ങളും ഒരുമിച്ച് ആകൃഷ്ടരായിരിക്കുന്നു. അതിൻ്റെ കച്ചവടത്തിനപ്പുറം സർഗശക്തി ചോർന്നു പോകാതൊരു ജീവിതത്തിന് മൗലികമായ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു ജനത ഇല്ലാതായിരിക്കുന്നു. മനുഷ്യമോഹങ്ങളെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൊണ്ട് ജലസേചനം ചെയ്ത് വളർത്തി അതിൻ്റെ ഏറ്റവും ഉയർന്ന മാനദണ്ഡത്തിൽ കൊണ്ടെത്തിക്കുമ്പോഴും മോഹം കാരണം അവൻ തന്നെ കൊണ്ടുവന്ന ദർശനങ്ങളെ ഉൾക്കൊള്ളാതെ തകരുന്നു എന്ന ചരിത്രപരമായ വസ്തുത ചൂണ്ടിക്കാണിക്കാനാണ് പരിണാമ സിദ്ധാന്തത്തെ ആധാരമാക്കി നാം ഒരു സൈഡ് നോക്കിയത്. പാശ്ചാത്യ മതങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, പൗരസ്ത്യ സംസ്കൃതിയുടെ ഗ്രന്ഥങ്ങളൊന്നും ഞാൻ ആധാരമായി സ്വീകരിക്കുന്നില്ല, കാരണം അതെന്റെ വികാരമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്ക്. ഞാൻ സ്വീകരിച്ചത് ആധുനിക ശാസ്ത്രത്തിൽ ആധുനികമായ പരിണാമ സിദ്ധാന്തമാണ്. അവൻ്റെ അതിൻ്റെ അവധൂതന്മാർക്ക് മറുപടി പറയാൻ കഴിയുമെങ്കിൽ പറയട്ടെ. അവർ പറഞ്ഞതും അവർ പ്രവർത്തിച്ചതും അവർ പ്രചരിപ്പിക്കുന്നതും തമ്മിൽ അന്തരമുണ്ടെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് കാണാതെയാണ് ഒരു ജനത മോഹത്തിൽപ്പെട്ട് ഇതിൻ്റെ പിന്നാലെ ഓടുന്നത്. പാശ്ചാത്യ മതങ്ങൾ ഒന്നടങ്കം ഏതൊരു ദർശനത്തിൽ തലപൂഴ്ത്തി നീക്കുന്നുവോ അത് ഉൽപ്പത്തി പുസ്തകത്തെ ആധാരമാക്കിയുള്ള പൗരാണിക മതദർശനത്തിലാണ്. ലോകം മുഴുവൻ ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന പരിണാമ സിദ്ധാന്തത്തിനെതിരായി സൈദ്ധാന്തികമായൊരു മതസിദ്ധാന്തം മതാനുയായികളെ സൃഷ്ടിച്ചുകൊണ്ട് ലോകമെങ്ങും വ്യാപിച്ചു നിൽക്കുന്നത് ഉൽപ്പത്തിയെക്കുറിച്ചുള്ളൊരു ദർശനം നമുക്ക് തന്നുകൊണ്ടാണ്. യഹോവ എങ്ങനെയാണ് സൃഷ്ടിച്ചത് എന്ന് സൃഷ്ടി കൽപ്പത്തിൽ യഹോവ അവൻ്റെ ആകൃതിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അവൻ ഉപകാരത്തിനായാണ് ഈ ജീവജാലങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചത്. ലോകത്തിലെവിടെ മാനവചേതനയുടെ ആവിർഭാവത്തിന് തടസ്സം നിന്നാലും അത് ഈശ്വരന്റെ ആവിർഭാവത്തിനുള്ള തടസ്സം നിൽക്കലാണ്. നിങ്ങളുടെ മതത്തിൽ, നിങ്ങളുടെ ജാതിയിൽ, നിങ്ങളുടെ വർഗത്തിൽ ജീവന്റെ തുടിപ്പുണ്ടാകുന്നത് തടയാമെന്നും അതിനെ എൻ്റെ ആശുപത്രിയിൽ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാമെന്നും അങ്ങനെ വരുന്നതിനെയൊക്കെ ഞാൻ നടത്തുന്ന ആശുപത്രിയിൽ വച്ച് ഛിദ്രം നടത്താമെന്നും എൻ്റേത് പാടില്ല എന്നും വരുന്നത് ഈശ്വരനോടുള്ള കൃപ കൊണ്ടല്ല, ഈശ്വര വിശ്വാസം കൊണ്ടുമല്ല. സാർവലൗകികമായി മാനവൻ എന്ന ചേതന ഈശ്വരന് രൂപത്തിൽ സൃഷ്ടിച്ചുവെന്ന് തത്വത്തെ സ്വീകരിച്ചാൽ ലോകത്തിൽ എവിടെ മാനവൻ വേദനിച്ചാലും ഈശ്വരന് ഉണ്ടാവണം. വിദ്യാഭ്യാസം ചാരിദർഭ്യത്തോടെ നൽകുന്നില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈശ്വരൻ ജനിക്കുന്നത് ചൈനയിലും ഇന്ത്യയിലുമാണ്. ഈ ജനനത്തിന് മതങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാതിരിക്കെ സ്വച്ഛന്ദമായി ഇത്രയേറെ
ജീവചേതനയുണ്ടാകുമ്പോൾ മതങ്ങൾ ഈശ്വരൻ്റെ ആവാസഭൂമിയെന്നോർത്ത് ഈ രണ്ട് രാജ്യങ്ങളിലേക്കും സർഗശേഷിയെ നശിപ്പിക്കുന്ന ഒന്നും കൊണ്ടുവന്നുകൂടാ. അപ്പോൾ ഇവർ പറയുന്ന ദർശനം തെറ്റാണ്. കാരണം ഇവർ തന്നെയാണ് ഭിന്നതയുടെ സ്വരങ്ങളും ബഹുസ്വരതയ്ക്കിടയിലെ സമന്വയത്തിൻ്റെ ഭാഷയെ നശിപ്പിച്ചുകൊണ്ട് ബഹുസ്വരതകളെ യോജിപ്പിക്കുന്നതിന് പകരം ഭിന്നിപ്പിക്കുന്നത്. മനസ്സിലായി സ്വാമിജി. ഇവർ അവസരവാദികളാണ്, തൻകാര്യം നോക്കികളാണ്, ഈശ്വര നിഷേധികളാണ്. ഇവരത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്നേഹത്തിൽ നിന്ന് വേണം അത് പഠിക്കാത്തവനെ പോലും പഠിപ്പിക്കുവാൻ. നോക്കൂ കൂട്ട, ഇതാണ് സത്യം, ഇതാണ് ഈശ്വരൻ. ഈ മാനവചേതന ഈശ്വരൻ അവൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചതാണ്. നീ ഹിംസിക്കരുത്, നീ കൊല്ലരുത്. പക്ഷെ അങ്ങനൊരു ദർശനം നമുക്ക് അനുഭവമില്ല സ്വാമിജി. ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം സ്വാമിജി, ഈ ഔപചാരികവും അനൗപചാരികവുമെന്ന വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ മതപരമായ വിദ്യാഭ്യാസത്തിൽ തന്നെ ഈ അനൗപചാരികവും ഔപചാരികവുമായ പിടിപ്പുകളാണോ ഇത് സംഭവിക്കുന്നത്? തീർച്ചയായും ഔപചാരിക വിദ്യാഭ്യാസമാണ് ഇന്ന് മതത്തിൻ്റെ രംഗത്തും സാമൂഹിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നടമാടുന്നത്. ഔപചാരിക വിദ്യാഭ്യാസത്തിന് ഒട്ടു വളരെ വിലക്ഷണ പ്രകൃതങ്ങളുണ്ട്. ഇന്നലെ ഔപചാരിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സ്കൂളിലൊരു വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അത്രയും മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസത്തിൽ ഒരു കുഞ്ഞ് എത്ര മണിക്കൂർ പഠിക്കണം, എത്ര ആളുകളുടെ അടുക്കൽ നിന്ന് പഠിക്കണം, പഠിക്കാൻ പോകുന്ന എന്താണ്? കല. അവനിൽ നിന്ന് അന്യമായത്, അവൻ അവൻ്റെ സ്വരൂപത്തിലേക്ക് കൂട്ടിലേക്ക് കയറാൻ എത്ര നേരം കൊടുക്കുന്നുണ്ട്? എന്നെ മറന്നിട്ട് ഞാൻ പഠിക്കുന്നതെല്ലാം എവിടെ ഓർത്തിരിക്കാൻ? എന്നെ ഓർമ്മിപ്പിക്കുന്ന വിദ്യാഭ്യാസം എവിടെ ലഭിക്കുന്നു? ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക സത്തയെടുത്ത് പരീക്ഷിച്ചാൽ, പഴയ കാലത്ത് രാവിലെ 10 മണിക്ക് ബെല്ലടിച്ചാൽ കേരളത്തിൽ, കേരളത്തിന് വെളിയിൽ വെളുപ്പം കാലത്തെ, രാവിലെ 6 മണിക്കോ 5 മണിക്കോ തുടങ്ങുന്ന പഠിത്തം, ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്ക് നടന്ന് 4 മണിക്ക് തുടങ്ങുന്ന പഠിത്തം, കുളിച്ച് ശുദ്ധമായി ഒന്ന് 4 മണിക്ക് പഠിക്കാനിരുന്നാൽ വെയിൽ ആകുമ്പോഴേക്ക് 8 മണി 9 മണി ആകുമ്പോഴേക്ക് പഠിത്തം തീർന്നു. പിന്നെ അവനെ ജാഗ്രതയിൽ ഈ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് ഒട്ടു വളരെ കാര്യങ്ങൾ നടത്തി പോകാമായിരുന്നു, പണിയെടുക്കാമായിരുന്നു. ഇന്ന് സ്വന്തം തന്തയ്ക്ക് പോലും കുട്ടിയെ കൊണ്ട് ഒരു പ്ലാവിലെ എടുപ്പിക്കാൻ പറ്റില്ല, എടുപ്പിച്ചാലോ ബാലവേലയായി. അതേ സമയത്ത് വീട്ടിലെടുപ്പിക്കാൻ പറ്റില്ലെങ്കിലും, സ്നേഹിക്കുന്നവർക്ക് എടുപ്പിക്കാൻ പറ്റില്ലെങ്കിലും, ചൂഷണം ചെയ്യുന്നവനുകൊണ്ട് എടുപ്പിക്കാം. ലൈസൻസ് എടുത്ത വലിയ മുതലാളിത്ത സ്ഥാപനങ്ങളിൽ കുട്ടികളെ കൊണ്ട് തൊഴിൽ പരിശീലനം എന്ന പേരിൽ കുട തുന്നിക്കാം, തുണി തയ്പ്പിക്കാം. അത് നല്ല വിലയ്ക്ക് പുറത്തു വയ്ക്കാം, അതിൻ്റെ ഗുണങ്ങൾ അവർക്ക് മേടിക്കാം. അതിനു പറ്റിയ NGO ആയിട്ട് രജിസ്റ്റർ ചെയ്യണം, അതിനു പറ്റിയ ട്രസ്റ്റുകൾ രജിസ്റ്റർ ചെയ്യണം,
സ്വന്തം വീട്ടിൽ അപ്പനും അമ്മയ്ക്കും ഉപകാരമാകുമാറി ചെയ്യാൻ പറ്റാത്തത് ഇത്തരം സ്ഥലങ്ങളിൽ ചെയ്യാം. നിയമക്കുരുക്കില്ലാതെ, ഉദ്യോഗസ്ഥന്മാരുടെ കയറിയിറങ്ങലില്ലാതെ. വിചിത്രമാണ് ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ ഘടനാവൈചിത്രത്തിലേക്ക് വരുമ്പോൾ, പഴയ കാലത്ത് നമ്മുടെ കേരളത്തിൽ 2:10 to 4 ക്ലാസ്, 10 to 1 ഒന്നും, 2 to 4 ഒരു സെറ്റും, 5 വരെ 10 to 12 ഒരു മണി വരെ. ഓർമ്മയുണ്ടാവും? ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞാൽ ഇനി പൊത്തനൊക്കെ താത്തുവെക്കായിരുന്നു, കളിക്കാൻ പോകായിരുന്നു. അവൻ കളിക്കുമ്പോൾ കാണുന്ന ചെടികളോട്, അവൻ പിടിക്കുന്ന ചിത്രശലഭങ്ങളോട്, അവൻ അടുത്തു വെച്ച് നോക്കിക്കാണുന്ന ചിത്രശലഭങ്ങളുമായുള്ള ഇടപഴകലിലൂടെ, അവൻ ഓടുമ്പോൾ കാണുന്ന തുമ്പികളോട്, അവൻ പറിച്ചെടുക്കുന്ന പൂക്കളോട് ഒക്കെ അവനറിയാതെ സാമ്യം പ്രാപിക്കുമ്പോൾ സ്വയമേവ വളർന്നു വന്ന കല, അവൻ്റെ ഭൂതകാലത്തിൻ്റെ അനുമതികളിൽ നിന്ന് ഉണർന്നു വന്ന ജനിതകങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന അറിവുകളുടെ സഞ്ചയനം, അതിൻ്റെ പരിണാമം, അതിൽ അവൻ അറിയാത്തതെന്ന് തോന്നുന്നത് ചോദിച്ചറിയാനുള്ള ജിജ്ഞാസ, ജിജ്ഞാസയിൽ ആവിർഭവിച്ച് ചോദിക്കുമ്പോൾ അതവനിൽ ഓർമ്മയായി നിൽക്കുന്നത് ഒക്കെ ഈ രാജ്യത്ത് അവൻ നേടിയത് അനൗപചാരിക വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ്.